ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഫ്രണ്ട്സ്, നസീമാണ്. നമ്മൾ നോക്കാൻ പോകുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂവീസ് അപ്ഡേറ്റുകളാണ്. സോ മൂവീസ് അപ്ഡേറ്റുകൾ നോക്കുന്നതിന് മുമ്പ് ആദ്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ദയവായി എൻ്റെ ചാനലിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഉണ്ടത് ക്ലിക്ക് ചെയ്യുക. ഞാൻ ചെയ്യുന്ന മറ്റ് വീഡിയോയൊക്കെ നോട്ടിഫിക്കേഷൻസ് ഓരോന്നായിട്ട് വരുന്നതായിരിക്കും. സോ അതിൽ ആദ്യമേ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മോഹൻലാലിൻ്റെ, നമ്മുടെ ലാലേട്ടൻ്റെ 2019 ഒരു സിനിമ റിലീസിന് വന്നിട്ടുണ്ടായിരുന്നു, റെഡ് ചില്ലീസ് എന്ന് പറയുന്നൊരു സിനിമ. സോ അത് അത്രമാത്രം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നില്ല, ഒന്ന് ഫെയിലായി പോയൊരു സിനിമ കൂടിയായിരുന്നു. സോ അതിൻ്റെ ഡയറക്ടർ ഷാജി കൈലാസ് വീണ്ടും ലാലേട്ടനുമായിട്ട് ഒരു സിനിമ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ ഒരു 12 ശേഷമാണ് അവർ ഒന്നിക്കുന്നത്. സോ ഇതൊരു മാസ് ജേണലിൽ വരുന്നൊരു സിനിമയായിരിക്കും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഒക്ടോബർ മാസം നമുക്ക് ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇയറിലാണ് സിനിമ റിലീസിന് വരാൻ പോകുന്നത്. സോ നമുക്ക് കാത്തിരിക്കാം. ആശീർവാദ് സിനിമാസാണ് സിനിമ തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ഷാജി കൈലാസിൻ്റെ ഡയറക്ഷനിൽ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ് കടുവ എന്ന് പറയുന്നൊരു സിനിമ. സോ ആ ഒരു സിനിമയെ പറ്റിയിട്ട് നമുക്കിപ്പോൾ കേൾക്കുന്നത്, ഇതിൻ്റെ ഒരു ഫൈനൽ ഷൂട്ടിംഗ് നമുക്ക് സെപ്റ്റംബർ 26 ആരംഭിക്കും എന്നുള്ളൊരു കാര്യങ്ങളാണ്. നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ വരുന്നൊരു മാസ് ജേണലിൽ വരുന്നൊരു സിനിമയാണ്. സോ ഈ ഒരു സിനിമ നെക്സ്റ്റ് ഇയറിലായിരിക്കും റിലീസ് ചെയ്യാൻ സാധ്യത എന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്കയുടെ ഭീഷ്മപർവം എന്ന് പറയുന്നൊരു സിനിമ, ഒരു ആക്ഷൻ മാസ് ജേണലിൽ വരുന്നൊരു ചിത്രമാണ്. സിനിമയുടെ സെക്കൻഡ് ലുക്ക് വളരെ ട്രെൻഡിംഗ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ തന്നെ. സോ ഈ ഒരു സിനിമയെ വെച്ചിട്ട് നമുക്കിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പക്ക ആക്ഷൻ, വേറൊരു ലെവൽ ആക്ഷൻ മൂവി ആയിരിക്കും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. നെക്സ്റ്റ് ഇയറിലാണ് സിനിമ റിലീസ് ചെയ്യാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്കയുടെ ഈ പട്ടണത്തിൽ ഭൂതം എന്ന് പറയുന്നൊരു സിനിമ, അത്രമാത്രം ശ്രദ്ധിക്കപ്പെട്ടൊരു സിനിമയല്ല, ബട്ട് ഹിറ്റായൊരു സിനിമയായിരുന്നു. സോ അതിൻ്റെ ഒരു 3D നമുക്കടുത്തൊരു സിനിമയുടെ സീക്വൽ വരുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. സോ അതിനെപ്പറ്റിയിട്ട് ഇപ്പോൾ നമുക്ക് കേൾക്കുന്നത്, ജോണി ആൻ്റണി ചിത്രം അടുത്ത ജോണി ആൻ്റണിയാണ് ഈ ഒരു ചിത്രം ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ ഒരു മിക്സഡായിട്ടുള്ള അഭിപ്രായമായിരുന്നു ആ ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഈ ഒരു പട്ടണത്തിൽ ഭൂതം എന്ന് പറയുന്നൊരു സിനിമയ്ക്ക്. സോ ഇപ്പോൾ നമുക്ക് കേൾക്കുന്ന സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം, പ്ലാനിംഗ് ഒക്കെ ജോണി ആൻ്റണി എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഒരു 3D വെർഷനിൽ. പക്ഷേ മമ്മൂക്കയുടെ അടുത്ത് പറയുമ്പോൾ മമ്മൂക്ക അതിനൊരു ഒരു കൺഫർമേഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. അപ്പോൾ ജോണി ആൻ്റണി ആ ഒരു സിനിമ എടുക്കാനുള്ളൊരു ടോക്സ് മമ്മൂക്കയുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. ബട്ട് ഈ ഒരു സിനിമ നടക്കില്ല എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ഉടനെ തന്നെ കേൾക്കുന്നതായിരിക്കും. ടെക് ജഗദീഷ് എന്ന് പറയുന്നൊരു സിനിമ, നമ്മുടെ നാനി ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. സെപ്റ്റംബർ 10 നമുക്ക് ആമസോൺ പ്രൈമിൽ ഈ ഒരു സിനിമ റിലീസ് വരുന്നതായിരിക്കും എന്നുള്ളത് ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ നമുക്ക് സിനിമ അവൈലബിൾ ആവുന്നതാണ്. ഋതു മന്ത്രിയാണ് നായികയായിട്ട് വരുന്നത്. ലവ് സ്റ്റോറി എന്ന് പറയുന്നൊരു സിനിമ, ഇതൊരു റൊമാൻറ്റിക് ജേണൽ വരുന്നൊരു സിനിമയാണ്. നാഗചൈതന്യയും സായി പല്ലവിയൊക്കെ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമ കൂടിയാണ്. സോ ഈ ഒരു സിനിമ പറ്റിയിട്ട് നമുക്കിപ്പോൾ കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ 10 നമുക്ക് ഈ ഒരു സിനിമ തിയേറ്ററിൽ റിലീസിന് വരും എന്നുള്ളൊരു കാര്യങ്ങളാണ് നമുക്ക് കേൾക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ലാഭം എന്ന് പറയുന്നൊരു സിനിമ, നമ്മുടെ വിജയ് സേതുപതി ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. സോ ഈ ഒരു സിനിമ പറ്റിയിട്ട് ഇപ്പോൾ നമുക്ക് കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സിനിമ നമുക്ക് തിയേറ്ററിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് എക്സ്പെഷ്യലി തമിഴ്നാട്ടിലെ തിയേറ്ററിലൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സിനിമ ഒരു ആവറേജിനും താഴെയുള്ളൊരു സിനിമയാണ് എന്നുള്ളൊരു കാര്യങ്ങൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സെപ്റ്റംബർ 10 നമുക്ക് തലേവി എന്ന് പറയുന്നൊരു സിനിമ, കങ്കണ റണോട്ടും അരവിന്ദ് രാമസ്വാമിയൊക്കെ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. സോ ആ ഒരു സിനിമ നമുക്ക് റിലീസിന് ചെയ്യും എന്നുള്ളൊരു കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. എക്സ്പെഷ്യലി സെപ്റ്റംബർ 10 നമുക്ക് വരുന്ന മറ്റൊരു സിനിമയാണ് തുക്ലക് ദർബാർ എന്ന് പറയുന്നൊരു സിനിമ. വിജയ് സേതുപതി ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. ഇതൊരു പൊളിറ്റിക്കൽ ഡ്രാമ ജേണൽ വരുന്നൊരു സിനിമയാണ്. സൺ ടി വിയിലാണ് നമുക്ക് ഈ ഒരു സിനിമ റിലീസിന് വരുന്നത് സെപ്റ്റംബർ 10. സെപ്റ്റംബർ 11 നമുക്ക് നെറ്റ്ഫ്ലിക്സിലും ഈ ഒരു സിനിമ റിലീസിന് വരുന്നതായിരിക്കും. കൂറ എന്ന് പറയുന്നൊരു മലയാളം സിനിമ, ഇതൊരു മലയാളം ഒരു ത്രില്ലർ ജേണൽ വരുന്നൊരു സിനിമയാണ്. സോ ഈ ഒരു സിനിമ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് സൈനാ പ്ലേയിൽ. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഭയാനകം എന്ന് പറയുന്നൊരു മലയാളം സിനിമ, സെപ്റ്റംബർ 10 നമുക്ക് റൂട്ട്സ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും. ആൾറെഡി ഇത് റിലീസിനൊക്കെ വന്നൊരു സിനിമയാണ് തിയേറ്ററിലൊക്കെ തന്നെ. നമ്മുടെ രഞ്ജി പണിക്കറാണ് ഈ ഒരു സിനിമയിൽ ലീഡിംഗ് റോൾ വരുന്നത്. അണ്ണാത്ത എന്ന് പറയുന്നൊരു സിനിമ, നമ്മുടെ രജനീകാന്ത് ലീഡിംഗ് റോൾ വരുന്ന, ശിവ ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമ. സെപ്റ്റംബർ 10 നമുക്ക് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് നമുക്ക് അനൗൺസ് ചെയ്യും എന്നുള്ളൊരു കാര്യം കൺഫേം ആയിട്ടുണ്ട്. സോ കാത്തിരിക്കാം. ദീപാവലിക്കാണ് സിനിമ റിലീസ് ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. സൺ പിക്ചേഴ്സിൻ്റെ സിനിമയാണ്. അതുപോലെ തന്നെ മിന്നൽ മുരളി എന്ന് പറയുന്നൊരു സിനിമ, നമ്മുടെ ടോണോ തോമസ് ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. സെപ്റ്റംബർ 24 നമുക്ക് ഈ ഒരു സിനിമ റിലീസിന് വരും എന്നുള്ളൊരു കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്കൊരു റൂമറായിട്ട് കേൾക്കുന്നത്. അൺഒഫീഷ്യലായിട്ട് സിനിമയുടെ ട്രെയിലർ അതിന് മുമ്പ് തന്നെ വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ബട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കേൾക്കുന്നത് സിനിമ നമുക്ക് ഒക്ടോബർ മാസം ആയിരിക്കും വരുന്നത്. സിനിമയുടെ ട്രെയിലർ ഈ ഒരു മാസം എൻഡിൽ വരും എന്നുള്ളൊരു കാര്യങ്ങളാണ്. നമുക്ക് കാത്തിരിക്കാം. അപ്ഡേറ്റിന് വേണ്ടിയിട്ട് വളരെ ഹൈപ്പിലിരിക്കുന്ന ഒരു സിനിമയാണ്. അൽഫോൻസ് പുത്രൻ്റെ ഡയറക്ഷനിൽ വരാൻ പോകുന്നൊരു സിനിമയാണ് ഗോൾഡ് എന്ന് പറയുന്നൊരു സിനിമ. പൃഥ്വിരാജ് സുകുമാരൻ നയൻതാരയൊക്കെ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിംഗ് നമുക്കിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു 30 ഷൂട്ടിംഗ് ആണ് ഈ ഒരു സിനിമയ്ക്കുള്ളത് എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. നെക്സ്റ്റ് ഇയറിലാണ് സിനിമ റിലീസ് ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കുറ്റവും ശിക്ഷയും എന്ന് പറയുന്നൊരു സിനിമ, ആസിഫ് അലി ലീഡിംഗ് റോൾ വരുന്നൊരു ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ജേണൽ വരുന്നൊരു സിനിമയാണ്. ട്രെയിലർ നമുക്ക് ഔട്ടായിട്ടുണ്ടായിരുന്നു. അത് അത്രമാത്രം ട്രെൻഡിംഗ് ആയിട്ടല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ ഇപ്പോൾ നമുക്ക് കേൾക്കുന്ന സിനിമ താൽക്കാലത്തേക്ക് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒ ടി ടിയിൽ കൊടുക്കാത്ത രീതിയിൽ നല്ലൊരു ഓഫറൊന്നും ഒ ടി ടിയിൽ നിന്നും വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. സിനിമ കൂടുതലായിട്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യാനാണ് ഒരു സാധ്യത എന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. തിയേറ്റർ ഓപ്പൺ ചെയ്തതിന് ശേഷം കനകം കാമിനി കലഹം എന്ന് പറയുന്നൊരു സിനിമ, നമ്മുടെ ഒരു കോമഡി ഫാമിലി ജേണൽ വരുന്നൊരു സിനിമയാണ്. നിവിൻ പോളി ഗ്രേസ് ആൻ്റണിയൊക്കെ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. സിനിമയ്ക്ക് ഇപ്പോൾ നമുക്ക് കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യൂസ് സർട്ടിഫിക്കറ്റ് സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യങ്ങളാണ്. ആൻഡ് എക്സ്പെഷ്യലി സിനിമയുടെ ഒരു അപ്ഡേറ്റ് ഉടനെ തന്നെ വരുന്ന
വരുന്നതായിരിക്കും, സിനിമ ഒ ടി ടിയിലായിരിക്കും റിലീസിന് വരുന്നത് എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റാംചരൻ്റെ 15-ാമത്തൊരു സിനിമ, നമ്മുടെ ശങ്കർ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു ബിഗ് ബജറ്റ് മൂവി, നമ്മുടെ ജയറാം ഈ ഒരു സിനിമയിലെ വില്ലനായിട്ട് വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ കിരാധ്വാനിയാണ് നായികയായിട്ട് വരുന്നത്. സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് നമുക്ക് ഔട്ട് ആയിട്ടുണ്ട്, വളരെ ട്രെൻഡിംഗ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ഇയറിലാണ് സിനിമ റിലീസിന് വരാൻ പോകുന്നത്. ഒരു പാൻ ഇന്ത്യൻ റിലീസിന് എന്ത് ചെയ്യുന്നൊരു പാൻ വേൾഡ് റിലീസിന് പ്ലാൻ ചെയ്യുന്നൊരു സിനിമയാണ് ലളിതം എന്ന് പറയുന്നൊരു സിനിമ. ലളിതം സുന്ദരം എന്ന് പറയുന്നൊരു സിനിമ മഞ്ജു വാര്യറിൻ്റെ ഡയറക്ഷനിൽ, സോറി, മഞ്ജു വാര്യർ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമയാണ്. മഞ്ജു വാര്യർ ബിജു മേനോനൊക്കെ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് നമുക്കിപ്പോൾ ഔട്ട് ആയിട്ടുണ്ട്. ആൻഡ് എക്സ്പെഷ്യലി സിനിമ നമുക്ക് അടുത്ത വർഷമായിരിക്കും റിലീസിന് വരാനൊരു സാധ്യത. അതുപോലെ തന്നെ മമ്മൂക്കയുടെ ഒരു സിനിമ, നമ്മുടെ സിബി മലയുടെ സംവിധാനത്തിൽ വരുന്നൊരു സിനിമ, നമ്മുടെ രഞ്ജിത്തിൻ്റെ ഡയറക്ഷനിലാണ് ഈ ഒരു സിനിമ, രഞ്ജിത്താണ് സിനിമ നിർമ്മിക്കുന്നത്, തിരക്കഥ എഴുതിയിരിക്കുന്നത്. സോ അതിനെ പറ്റിയിട്ടൊരു അപ്ഡേറ്റ് ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. നെക്സ്റ്റ് ഇയറിലായിരിക്കും സിനിമ ഷൂട്ട് ചെയ്യാനൊരു സാധ്യത എന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. ഇതൊരു ക്ലാസ് പടമാണെന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. പാഞ്ചിയറ്റൻ ആൻഡ് ദ സെയിൻ്റ് എന്ന് പറയുന്നൊരു സിനിമ, സോ ആ ഒരു മൂവിയുടെ രണ്ടാം ഭാഗം ആവാം എന്നുള്ള രീതിയിലൊരു ടോക്സൊക്കെ പോകുന്നുണ്ട്. 2010-ലായിരുന്നു ആ ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു അഭിപ്രായം നേടിയൊരു സിനിമയാണ്, ബട്ട് കേട്ടിടത്തോളം ആ ഒരു സിനിമയുടെ സെക്കൻഡ് പാർട്ട് ആയിരിക്കില്ല എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. എത്ര പേര് മമ്മൂക്ക സിബി മലയിൽ കോമ്പിനേഷൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യങ്ങൾ കമൻറ്റിൽ ലീവ് ചെയ്യുക. CBI 5 എന്ന് പറയുന്നൊരു സിനിമ, എസ് എൻ സ്വാമിയുടെ ആ ഒരു സംവിധാനത്തിൽ ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. സോ ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നമുക്ക് ഈ ഒരു വർഷം തന്നെ ആരംഭിക്കും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഒരു വമ്പൻ പ്ലാനിംഗിൽ ഒരുങ്ങുന്നൊരു സിനിമയാണ്. സിനിമയുടെ ഒരു ടൈറ്റിൽ അപ്ഡേറ്റ് ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. പതിവിൽ തന്നെയുള്ള ആ ഒരു സേതുരാമയ്യർ CBI, ആ ഒരു സേതുരാമൻ്റെ ലുക്ക് തന്നെയായിരിക്കും ഈ ഒരു മൂവിയിൽ നിന്നും കേൾക്കുന്നുണ്ട്. സിനിമയുടെ ഒരു ഷൂട്ടിംഗ് ഒക്കെ തന്നെ അവരുടെ അപ്ഡേറ്റ് ഒക്കെ തന്നെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. സോ എന്തായാലും സിനിമ നമുക്ക് നെക്സ്റ്റ് ഇയർ ഒരു എൻഡിൽ ഒക്കെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റും. എൻ്റെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കുഞ്ഞാലി മരയ്ക്കാർ എന്നുള്ളൊരു സിനിമ, നമ്മുടെ മമ്മൂക്കയുടെ ഒരു സിനിമ നമുക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സിനിമ നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യങ്ങളൊന്നും നമുക്കറിയില്ലായിരുന്നു. ഞാൻ എന്തായാലും സൂചിപ്പിച്ചതാണ്. സോ ആഗസ്റ്റ് സിനിമാസാണ് ആ ഒരു സിനിമ എടുക്കാൻ പ്ലാനിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ അതിനിടയിൽ കുറച്ച് ടോക്സും ഇഷ്യൂസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ നമുക്ക് കേൾക്കുന്നത് സിനിമ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യങ്ങളാണ് ആൾമോസ്റ്റ് നമുക്ക് കേൾക്കുന്നത്. പക്ഷേ മമ്മൂക്കയ്ക്ക് ആ ഒരു സിനിമ എടുക്കാൻ അത്രമാത്രം ഒരു താല്പര്യമില്ല എന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനൊരു കൺഫർമേഷൻ ഇതുവരെയും നടക്കാത്തത്. സോ നമുക്ക് കാത്തിരിക്കാം ആ ഒരു സിനിമ നടക്കുമോ ഇല്ലേ എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഉടനെ വരുന്നതായിരിക്കും. ഡോക്ടർ എന്ന് പറയുന്നൊരു സിനിമ, SK നമ്മുടെ ശിവകാർത്തികേയൻ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. പ്രിയങ്ക മോഹനൊക്കെ നായികയായിട്ട് വരുന്നൊരു സിനിമ. സോ ഈ ഒരു സിനിമ തിയേറ്ററിലാണോ അല്ലെങ്കിൽ OTTയിലാണോ എന്നുള്ളൊരു കാര്യം ആൾമോസ്റ്റ് ഇപ്പോൾ നമുക്ക് കൺഫേം ആയിട്ടുണ്ട്. October 30 നമുക്ക് സിനിമ തിയേറ്ററിൽ വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യമാണ് അധികമായിട്ട് നമുക്ക് കേൾക്കുന്നത്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉടനെ വരുന്നതായിരിക്കും. നടുവൻ എന്ന് പറയുന്നൊരു തമിഴ് മൂവി, പണ്ടേക്ക് പണ്ടേ ഷൂട്ടിങ്ങൊക്കെ കംപ്ലീറ്റ് ആയി റിലീസിനായിട്ട് കാത്തിരുന്നൊരു സിനിമയാണ്. നമ്മുടെ ഭരത് നായകനായിട്ട് വരുന്നൊരു സിനിമ, ഇതൊരു ക്രൈം ജേണലിൽ വരുന്നൊരു സിനിമയാണ്, ആക്ഷൻ ത്രില്ലർ ജേണലിൽ വരുന്നൊരു സിനിമയാണ്. ഡയറക്ടർ സോണി ലെവലിൽ നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ തന്നെ റിലീസിന് വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങളാണ് നമുക്കിപ്പോൾ കേൾക്കുന്നത്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉടനെ വരുന്നതായിരിക്കും. നമ്മുടെ തമിഴിൽ ഒരു ഹിറ്റായ ഒരു സിനിമയാണ് GV എന്ന് പറയുന്നൊരു സിനിമ. വെട്രിയാണ് നായകനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ഒരു സീക്വൽ ഇപ്പോൾ ആൾമോസ്റ്റ് കൺഫേംഡ് ആയിട്ടുണ്ടെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. നെക്സ്റ്റ് ഇയറിലാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുക. ഒരു 24 ഡേയ്സിൽ ഒരു ഷൂട്ടിംഗ് ആണുള്ളത് എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. വെട്രി തന്നെയായിരിക്കും ഈ ഒരു സിനിമയിൽ നായകനായിട്ട് വരുന്നത്. സോ എന്താണെങ്കിലും അറ്റ്ലിയുടെ ഡയറക്ഷനിൽ അടുത്ത് വരാൻ പോകുന്ന ഒരു സിനിമ, നമ്മുടെ SRK യും നയൻതാരയും ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമയാണ്. സോ അതിന് ജവാൻ എന്നാണ് ഒരു ടൈറ്റിൽ കൊടുത്തിട്ടുള്ള എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. വിജയ് ഒരു സിനിമയിലെ ക്യാമിയോ റോൾ വരാനൊരു സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. വിജയുടെ മാർക്കറ്റിംഗും ലൈറ്റായിട്ടൊന്ന് ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വില്ലനായിട്ട് വരുന്നത് നമ്മുടെ ഷാറുഖ് ഖാൻ തന്നെയാണ്. ഡബിൾ റോളിലാണ് വരുന്നത്. സോ നമുക്ക് കാത്തിരിക്കാം. നെക്സ്റ്റ് ഇയറിലാണ് സിനിമ റിലീസിന് വരാനൊരു സാധ്യത. ഫാൻഡം DC ഒരു അനൗൺസ്മെൻറ്റ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഇവൻറ്റ് October 16 നമുക്ക് നടക്കുന്നത്. സോ അതിൻ്റെ ഒരു പ്ലാനിംഗ് ഒക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ ഇവൻ്റ് ആയിട്ടാണ് ഇത്തവണ നമുക്ക് കാണാൻ കഴിയും. യൂട്യൂബിലും നമുക്ക് കാണാൻ കഴിയും. ഫാൻഡം ഇവൻറ്റിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ കഴിയും. സോ ഇപ്പോൾ നമുക്ക് കേൾക്കുന്നത് ബാറ്റ്മാൻ്റെ, നമ്മുടെ റോബർട്ട് പാറ്റിൻസൻ്റെ ബാറ്റ്മാൻ്റെ ഒരു ട്രെയിലർ 2 നമുക്ക് അവൈലബിൾ ആകും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഷൂട്ടൊക്കെ ആൾബേസ് ഇപ്പോൾ നമുക്ക് ഓവറായിട്ടുണ്ട്. ടീസർ October 16 നമുക്കിത് വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഒരു ന്യൂ റേഞ്ച് ബാറ്റ്മാനാണ് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. ഒരു ഡിറ്റക്റ്റീവ് സ്റ്റൈലാണ് ഇത് മേക്ക് ചെയ്ത് പോകാം. അതുപോലെ തന്നെ ഫ്ലാഷിൻ്റെ ഒരു മൂവി നമുക്കടുത്ത് വരാനുണ്ടല്ലോ. സോ അതിനെ പറ്റിയിട്ട് നമുക്ക് കേൾക്കുന്നത് അതിൻ്റെ ഒരു പുതിയൊരു ക്യാരക്ടേഴ്സുകളുടെ ഒരു പിക്കോ, അതുപോലെ തന്നെ നമുക്ക് മൈക്കിൾ കിട്ടനുണ്ട്, ബെൻ അഫ്ലക്ക് ഉണ്ട്, വണ്ടർ വുമൻ ഉണ്ട് എന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. സോ സൂപ്പർ ഗേൾ ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. റോബിൻ ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. രണ്ട് ഫ്ലാഷ് ഉണ്ട്, അതിലൊരു ഫ്ലാഷ് വില്ലനായിരിക്കും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. വളരെ വലിയ രീതിയിലൊരു ഹൈപ്പ് ഇൻക്രീസ് ചെയ്തിട്ടുള്ളൊരു മൂവിയാണിത്. സോ അതിൻ്റെ ഒരു ട്രെയിലർ നമുക്ക് October 16 ഫാൻഡം ഇവൻറ്റിന് അവൈലബിൾ ആവാൻ ഒരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ബ്ലാക്ക് ആഡം ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. നമ്മുടെ ഡെയ്ൻ ജോൺസൺ ലീഡിംഗ് റോൾ വരുന്നൊരു സിനിമ. അതിൻ്റെ ഒരു കുഞ്ഞ് ടീസർ നമുക്ക് October 16 വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. സൂപ്പർമാനായിട്ട് നമ്മുടെ ഹെൻറി കവളും വരാനൊരു സാധ്യത ഉണ്ടെന്നാണ് കേൾക്കുന്നത്. സോ എന്തായാലും കാത്തിരിക്കാം, ഒരു ക്യാമിയോ റോളിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സൂപ്പർ പെറ്റ് എന്ന് പറയുന്നൊരു ആനിമേറ്റഡ് മൂവി. സോ ഇത് ഒരു DC ഒരു ആനിമേറ്റഡ് മൂവിയാണ്. നമ്മുടെ ഡെൻ ജോൺസൺ ആണ് ഈ ഒരു സിനിമയിൽ ക്യാരക്ടറിന് വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യുന്നത്, സൗണ്ട് കൊടുക്കുന്നത്. എക്സ്പെഷ്യലി ഇതിൻ്റെ ഒരു ട്രെയിലർ നമുക്ക് October 16 വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ ബാഡ് വീൽസ് എന്ന് പറയുന്നൊരു ആനിമേറ്റഡ് മൂവി. സോ അതിൻ്റെ ഒരു ട്രെയിലർ നമുക്ക് October 16 ഔട്ട് ആകും എന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഇൻജസ്റ്റിസ് എന്ന് പറയുന്നൊരു ആനിമേറ്റഡ് മൂവി. സോ അതിൻ്റെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വളരെ വലിയ രീതിയിൽ ട്രെൻഡിങ് ആയിട്ട് ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. സോ അതിൻ്റെ ഒരു ട്രെയിലർ നമുക്ക് ഔട്ട് ആകുമ്പോൾ ഫാൻഡം October 16 ഫാൻഡം ഇവൻറ്റിന് എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ സൂപ്പർമാൻ എന്ത് ചെയ്യുന്നുണ്ട് വില്ലനായിട്ട് വരുന്നൊരു പ്ലോട്ടാണ് നമുക്ക് ഇതിനകത്ത് കാണിക്കുക എന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ മക്കോമാൻ ടൂവിനെ പറ്റിയിട്ട് ഇപ്പോൾ നമുക്ക് കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ ലോസ്റ്റ് കിങ്ഡം എന്നാണ് അതിൻ്റെ ഒരു ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഷൂട്ടിംഗ് ഒക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ന്യൂ പുതിയ സീറ്റ് നമുക്ക് റിവീൽ ചെയ്തിട്ടുണ്ട്. സോ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് അന്ന് ഉണ്ടാകും ഒക്ടോബർ 16th എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. അതേസമയത്ത് ഈ ഒരു അക്കോമാൻ്റെ ഒരു ആനിമേറ്റഡ് സീരീസ് അത് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് ഒക്ടോബർ 16th ഉണ്ടാകും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഇത് അക്വമാൻ 1 and 2 കണക്റ്റ് ആകും എന്നുള്ളൊരു കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. ഷാസാം ദ ഫ്യൂരി ഓഫ് ഗോഡ്, സോ അതിൻ്റെ ഒരു പാർട്ട് 2 നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഷൂട്ടിംഗ് ഒക്കെ ഇപ്പോൾ ഒരു പകുതിയോളമായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. അതിൻ്റെ ഒരു ടീസർ നമുക്ക് ഒക്ടോബർ 16th വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. ബ്ലൂ ബീറ്റൽ എന്ന് പറയുന്നൊരു ആനിമേറ്റഡ് മൂവി, സോ അതിന് HBO നമുക്കത് റിലീസിന് വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് എന്തായാലും ഒക്ടോബർ 16th ഉണ്ടാകും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഡയറക്റ്റ് HBO Max നമുക്കത് റിലീസിന് വരാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാറ്റ് വുമൺ എന്ന് പറയുന്നൊരു ഒരു ക്യാരക്ടർ, അതിൻ്റെ ഒരു കാസ്റ്റിംഗ് ഒക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്ക് വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതും HBO Max റിലീസ് ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാറ്റിക് ഷേഡ്സ് എന്ന് പറയുന്നൊരു ഒരു മൂവി, നമ്മുടെ മൈക്കൽ ബി ജോർദാൻ നിർമ്മിക്കുന്നൊരു മൂവിയാണ്. ഇതൊരു ഒരു ആനിമേറ്റഡ് മൂവിയാണ്. സോ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഒക്ടോബർ 16th നമുക്ക് വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. HBO Max അത് വരാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് സൂപ്പർമാൻ, നമ്മുടെ മൈക്കിൾ ബി ജോർദാനാണ് അതിനകത്ത് പ്ലേ ചെയ്യുന്നതെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. അതിൻ്റെ ഒരു ടോക്സും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഒക്ടോബർ 16th അത് നടക്കുമോ ഇല്ലേ എന്നുള്ളൊരു കാര്യത്തിനെ പറ്റിയിട്ട് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് നമുക്ക് ഉണ്ടാകുന്നതായിരിക്കും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. പീസ് മേക്കർ, നമ്മുടെ ജോൺസീനെ വരുന്നൊരു ക്യാരക്ടറാണ് DC. സോ അതിൻ്റെ ഒരു സീരീസ്, സോളോ സീരീസ് എടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ കേട്ടതാണ്. 2 സീസൺ വരയ്ക്കും ഉണ്ട്. സോ അതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് നമുക്ക് ഔട്ടായിട്ടുണ്ടായിരുന്നു. ഇത് ട്രെൻഡിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതിൻ്റെ ഒരു ചെറിയൊരു ടീസർ നമുക്ക് ഒക്ടോബർ 16th ഉണ്ടാകും എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ലാൻഡിൻ്റെ ഒരു കോപ്സ് എന്ന് പറയുന്നൊരു പ്ലോട്ട്, സോ അതിൻ്റെ ഒരു പ്രോജക്റ്റ് ഒരു ന്യൂ ആയിട്ട് നമുക്കൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടീസറും വരാനൊരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ടീസർ എന്ന് പറയാൻ പറ്റുള്ള ഒരു പ്രൊമോ വീഡിയോ ആണ് ഒക്ടോബർ 16th നമുക്ക് ഫാൻഡം മൂവ്മെൻറ്റിന് നമുക്ക് കാത്തിരിക്കാം. ന്യൂ ലാൻഡിൻ്റെ ഒരു സീരീസും എടുക്കാൻ പ്ലാൻ ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെയും ഒരു അപ്ഡേറ്റ് വരാം. സ്വീറ്റ് ടൂത്ത് എന്ന് പറയുന്നൊരു വെബ് സീരീസ്, നമ്മുടെ ജോബർ ഡ്രൗണിയൊക്കെ ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമയാണ്, സ്വീപ് സീരീസാണ്. സോ അതിൻ്റെ സീസൺ 1 വളരെ വലിയ രീതിയിലുള്ള ട്രെൻഡിംഗ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കേൾക്കുന്ന സീസൺ 2 ആൾമോസ്റ്റ് ഇതൊരു ഷൂട്ടും കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഒക്ടോബർ 16th നമുക്ക് എന്തായാലും അതിൻ്റെ ഒരു ടീസർ ഒരു പ്രൊമോ അനൗൺസോ നമുക്ക് എന്തായാലും ഒഫീഷ്യലായിട്ട് ഉണ്ടാകും ഫാൻ ഇവൻ്റ് എന്നുള്ളൊരു കാര്യങ്ങളാണ് കേൾക്കുന്നത്. കാത്തിരിക്കാം. അതുപോലെ തന്നെ ഗൗതം നൈറ്റ്സ് എന്ന് പറയുന്നൊരു ഗെയിം, സോ നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട് DC ഒരു ഗെയിമാണ്. സോ ലൈവ് സീരീസാണ്. സോ അതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഗെയിം പ്ലേയുടെ ഒരു റിലീസ് ഡേറ്റ് നമുക്ക് ഒക്ടോബർ 16th അവൈലബിൾ ആവാൻ സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. സൂയിസൈഡ് സ്ക്വാഡിൻ്റെ ഒരു ഗെയിം, സൂയിസൈഡ് സ്ക്വാഡ് എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ക്വാഡ് തന്നെയാണ്. സോ അതിനെ പറ്റിയിട്ടൊരു ഗെയിം പ്ലേ, അതിനെ പറ്റിയിട്ടുള്ളൊരു ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് നമുക്ക് ഒക്ടോബർ 16th ഉണ്ടാകാൻ ഒരു സാധ്യത ഉണ്ടെന്നുള്ളൊരു കാര്യങ്ങളും കറൻലി നമുക്ക് കേൾക്കാം.